50% ആകുമ്പോൾ 200 രൂപക്കാണ് ഇവർ കൊടുക്കുന്നത്. റയോണ്ടാണ്, നല്ല ക്ലോത്ത് ആണ്, നല്ല ഉണ്ട് കേട്ടോ. അവർ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് റേറ്റ്? എങ്ങനെയുണ്ട്? നമ്മളൊരു ഗോഡൗണിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാൻറ്റുകളുണ്ട് കേട്ടോ. ഒറിജിനൽ എന്താ പറയുക, നല്ല പ്യുവർ കോട്ടൻ്റെ സാധനങ്ങൾ. എറണാകുളത്ത് നിന്ന് ഇതെടുക്കാനായിട്ട് വന്നതാണോ? ഷോക്സ് മുതലുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഹോൾസെയിൽ റേറ്റിലുള്ള. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്. എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് തിരുപ്പൂരാണ്. തിരുപ്പൂർ കാതർപേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ നല്ല റേറ്റ് കുറഞ്ഞിട്ട് നല്ല ഡ്രസ്സുകൾ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പിൻ്റെ മുന്നിലായിട്ടാണുള്ളത്. മോഹൻസ് ഷോപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൻ്റെ മുന്നിലാണുള്ളത്. അതിൻ്റെ അകത്ത് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇത് ഓരോ സെക്ഷനായിട്ടാണ്. റൈറ്റ് സൈഡിലാണ് ജെൻസിൻ്റെ ടീഷർട്ടിൻ്റെ ഒരു സെക്ഷനാണ്. അതേപോലെ തന്നെ ഇവർ ഓഫീസ്, അതിൻ്റെ മുകളിൽ കിഡ്സ്, ലേഡീസ്, പിന്നെ ജെൻസിൻ്റെ വേറെ അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് മേലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ അകത്ത് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിൽ കയറി വന്നപ്പോൾ ബ്രാൻഡഡ് മാത്രമാണ് ഈ ഷോപ്പിലുള്ളത്. സൂപ്പർ ഡ്രൈ, അതേപോലെ തന്നെ പെപ്പെ, അങ്ങനത്തെ ഒരുപാട് ഇതുണ്ട് സംഭവങ്ങൾ കേട്ടോ. ഒറിജിനലാണ് ഇവർ പറയുന്നത്. ഇത് എന്താ പറയുക, സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ സൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നത് തന്നെയാണ്. ഒരുപാട് മോഡലുകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ടീഷർട്ട്, നല്ല വെറൈറ്റി ടീഷർട്ടുകൾ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി. അതും ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഭാഗത്തുള്ളത്. ഈ ഭാഗത്തു നിന്നല്ല മുകളിലുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ആ ഭാഗത്തും പോയി നോക്കാം. ഈ ഒരു ഭാഗത്തുള്ള ഒരുപാട് ഇതുണ്ട്. എല്ലാം വെറൈറ്റി കളറും വെറൈറ്റി പാറ്റേണും ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ജീൻ ഐറ്റംസ് ആണ് കേട്ടോ. ഈ ടീഷർട്ടിൻ്റെ ഈ ഒരു ഷോപ്പിൽ തന്നെയാണ് വരുന്നത്. ജീൻ ആയിട്ടാണ് കംപ്ലീറ്റ് ഉള്ളത്. 750 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ 50% ആണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. എല്ലാത്തിനും 50% ആണ്. എല്ലാ പുതിയ പുതിയ മോഡലുകളും ഉണ്ട്, അതേപോലെ തന്നെ ഓൾഡ് മോഡലുകളും ഉണ്ട് കേട്ടോ. അതിൽ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി പുള്ളി ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്. പുള്ളി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ്. പിന്നെ ജീനിൻ്റെ പെട്ടെന്ന് ഡാമേജ് ഒന്നും ആവാത്തതും, അതേപോലെ തന്നെ വല്ലാതെ മോഡൽ പോവാത്ത ഐറ്റംസ് ആയിട്ടുള്ളതാണ് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ ബ്രാൻഡഡ് ആണ് കേട്ടോ. ഫുള്ള് ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ഷോപ്പിൽ. അതേപോലെ ട്രാക്ക് പാൻറ്റുകളുണ്ട് കേട്ടോ. ഒറിജിനൽ എന്താ പറയുക, നല്ല പ്യുവർ കോട്ടൻ്റെ സാധനങ്ങളാണ്. ഇതിന് വരുന്ന റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ 450 വരുന്നത്. ഇതിൻ്റെ 50% ആണ് സാധനം കൊടുക്കുന്നത്. ഇതിൻ്റെ അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതൊക്കെ ഒന്ന് കാണിക്കും. ഓക്കെ. പ്ലെയിൻ ബ്ലാക്ക് ആണ്. പിന്നെ കളേഴ്സ് ബോക്സർ. ഇതെന്താ റേറ്റ് തന്നെ? ഇതിൻ്റെ റേറ്റ് വരുന്നത് 290-ൻ്റെ പകുതിയാണ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ കേട്ടോ. നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ളത്. ഇതിൻ്റെ അതേപോലെ ഒരുപാട് കളറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ മേലെ പോയി നോക്കിയാലോ. ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വുമൻസിൻ്റെ ഒരു സെക്ഷനും കൂടി ഉണ്ട്. ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകണം കേട്ടോ. ഈ വുമൻസിൻ്റെ സെക്ഷനിലാണ് വന്നിട്ടുള്ളത്. കിഡ്സും ലേഡീസിൻ്റെ കേട്ടോ. അപ്പോൾ ഈ ലേഡീസിൻ്റെ ഒരു ഭാഗത്തുള്ളത് ടീഷർട്ട്, അതേപോലെ തന്നെ ഇന്നർ ഉണ്ട് അല്ലേ, വെസ്റ്റേൺ, അങ്ങനത്തെ കുറച്ച് മോഡൽ ലെഗിൻസ്, അങ്ങനത്തെ എല്ലാം ആണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്? 340 ആണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ പകുതിയാണ് വരുന്നത്, ഓഫർ പ്രൈസിൽ വരുന്നത്. പകുതി റേറ്റിനാണ് സാധനങ്ങളെല്ലാം വരുന്നത്. കുർത്തീസ് എന്താ റേറ്റ് വരുന്നത്? 1540 ആണ് വരുന്നത്. ഇത് കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നത്. ഇതിൻ്റെ 50% ആണ് കേട്ടോ. 1500 ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 50% വരുന്നത് 700 സംതിങ് വരുന്നുണ്ടാവും ഇതിന്. ഇത് മൊത്തത്തിലുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ ക്ലോത്ത്, എന്താ പറയുക, മെറ്റീരിയൽ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഷോളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതും കുർത്തീസാണ്. ഇതിൻ്റെതും ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? എന്താ റേറ്റ് വരുന്നത്? ഇത് 350 വരുന്നത്.
ഇതിൻ്റെ പകുതി റേറ്റിന് വരാം. അപ്പം ഈ കിഡ്സിൻ്റെ ഐറ്റംസ് എല്ലാം വരുന്നത് 350-450 പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ പകുതി പ്രൈസിനാണ് ഇവർ സാധനം കൊടുക്കുന്നത്. ഇതിൽ ഒരുപാട് മോഡലുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് സൈസുകളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ മോഡലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്നുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. നല്ല മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയിട്ട് എടുത്താൽ മതി. എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കൺഫേം ആയിട്ട് മാത്രം എടുത്താൽ മതി. നമ്മൾ പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുപോകണ്ട കേട്ടോ. അതൊരുപാടുണ്ട് ഇവിടെ വന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് കുട്ടികളെ സെക്ഷനാണ്. 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് റേറ്റ് കുറഞ്ഞിട്ട് സാധനം എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ലേഡീസിൻ്റെ, കിഡ്സിൻ്റെ, അതേപോലെ തന്നെ ജെൻസിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വന്നിട്ടുള്ള ഈ കുട്ടികളുടെ സെക്ഷനിൽ കംപ്ലീറ്റ് വെസ്റ്റേൺ മോഡലായിട്ടുള്ള കുറേ സാധനങ്ങൾ ഉണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ എന്താ പറയുക മാക്സിലൊക്കെ പോയാൽ കാണുന്ന അങ്ങനത്തെ മോഡൽ. അതിനാണെന്നുണ്ടെങ്കിൽ 100 ചില്ലാനം രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 100 ചില്ലാനം രൂപേൻ്റെ പകുതി റേറ്റിനാണ് സാധനം കൊടുക്കുന്നത്. ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റുന്നത്. നല്ല മോഡൽ സാധനങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. കസ്റ്റമർ ഉണ്ട് കേട്ടോ. അവർ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് റേറ്റ്? എങ്ങനെയുണ്ട് റേറ്റ്? കമ്മിയാ? കമ്മിതാ? എങ്ങനെ ക്വാളിറ്റി ഉണ്ടോ? ക്വാളിറ്റി നല്ലതാ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തോന്നുന്നുണ്ട് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ തന്നെയാണ് അല്ലേ തിരുപ്പൂര? ഓക്കെ, താങ്ക് യു, ബൈ. അടുത്തത് നമ്മൾ ജെൻസിൻ്റെ സെക്ഷൻ കണ്ടു പോണത്. ഇവർ തന്നെ ഒരുപാട് ഷോപ്പുകൾ തന്നെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിൽ സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ജെൻസിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കാണുന്നതാണിത്. അപ്പോൾ ഈ ഒരു ഷർട്ടിന് വരുന്നത് 400 രൂപയുണ്ട്. ഇതിൻ്റെ 50% ആകുമ്പോൾ 200 രൂപക്കാണ് ഇവർ കൊടുക്കുന്നത്. റയോണ്ടാണ്, നല്ല ക്ലോത്താണ്, നല്ല മെറ്റീരിയൽ കണ്ടോ, നല്ല സുഖമുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിന് 400 രൂപക്ക് കൊടുത്തിട്ട് 200 രൂപക്ക് നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിൽ ഒരുപാട് പാറ്റേൺ ഉണ്ട് കേട്ടോ, നല്ല മോഡൽ. ഇപ്പോൾ നമ്മളവിടെ കളിക്കുന്ന മോഡലുകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതേപോലെ തന്നെ ഇത് ഒരേ പാറ്റേണിൽ ഒരേ കളറിൽ ഒരുപാട് കിട്ടണമെന്നുണ്ടെങ്കിലും വന്നു കഴിഞ്ഞാൽ ആവട്ടെ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓണം പരിപാടി, അതേപോലെ തന്നെ എന്തെങ്കിലും കല്യാണം എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ഡ്രസ് കോഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഇതേ പാറ്റേണിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതേ മോഡൽ തന്നെ കിട്ടും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 500 സംതിങ് ആണ് കേട്ടോ. ഇതിന് 550 വരുന്നത്, അതിൻ്റെ പകുതി. അപ്പോൾ ഓണപരിപാടിക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഗ്യാങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, എടുക്കാൻ പറ്റുന്ന ഷർട്ടുകളാണ് ഇത്. കളറായിട്ടുള്ള ഏതെങ്കിലും കളർ പാറ്റേൺ ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേമാതിരത്തെ പാറ്റേൺ ഒക്കെ എടുക്കുക. അത് കോട്ടൺ ലിനൻ മിക്സ് ആയിട്ടുള്ളതാണ് സംഭവം ഇട്ടത്. ഇതിനാണെന്നുണ്ടെങ്കിൽ 250 രൂപയുള്ളൂ. കോട്ടൻ്റെ ആണ്, നല്ല ക്ലോത്താണ്, നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളുണ്ട്. ഇതിപ്പോൾ നമ്മളവിടെ ഈ പരിപാടികൾക്കൊക്കെ എന്താ പറയുക കല്യാണം അതേമാതിരത്തെ പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇട്ടത്. ഇങ്ങനത്തെയൊക്കെ എന്താ പറയുക വെറൈറ്റി കളറുകളൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഇതേമാതിരത്തെ നല്ല മെറ്റീരിയലിന് സാധനം കിട്ടും. അവിടെ വന്നു കഴിഞ്ഞാൽ സാധനം എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് വരുന്നത് കോട്ടന് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഇതിന് 350 രൂപയുള്ളൂ. ഇത് അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. ഒരു പൂച്ചക്കുട്ടീൻ്റെ ഒരു ഡിസൈനൊക്കെ ആയിട്ട്, അതേപോലെ തന്നെ പൂവ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിന് 350 രൂപക്കൊക്കെ ലാഭം കേട്ടോ. നല്ല ബ്രാൻഡഡ് സാധനം തന്നെയാണ്, ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. അതേപോലെ തന്നെ നല്ല എന്താ പറയുക നല്ല മെറ്റീരിയൽ ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിടിച്ച് വെക്കുമ്പോഴൊക്കെ നല്ല ഒരു ഇതിൽ തോന്നുന്നുണ്ട്. ഇതിൻ്റെ കുറേ പാറ്റേൺ ഉണ്ട് കേട്ടോ. ഈ ഒരു വൈറ്റിൽ വരുന്നത് പല ഡിസൈനുകളും പല മോഡലിലും ആയിട്ട് വരുന്നുണ്ട്. ഇത് നല്ലൊരു ചെക്ക് കിട്ടാം. അപ്പോൾ ഈ ഒരു ഷർട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഫുള്ള് പ്യുവർ ലിനനാണ് കേട്ടോ. അതിലാണെന്നുണ്ടെങ്കിൽ ലിനൻ്റെ പ്ലെയിൻ ഉണ്ട്, അതേപോലെ തന്നെ ചെക്ക് ഉണ്ട്, അതേപോലെ തന്നെ ലൈൻസ് ഉണ്ട്, പ്രിന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല ഒറിജിനൽ ലിനനാണ് ഈ ഒരു സംഭവം എല്ലാം കേട്ടോ. നല്ല ക്ലോത്ത് പിടിച്ചാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 495 ആണ് കേട്ടോ. അപ്പോൾ ആ 495-ന് ഈ ഒരു ക്ലോത്ത്, ഈ ഒരു മെറ്റീരിയൽ നമ്മൾ അവിടെ നിന്നും കിട്ടാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഈ ലിനൻ യൂസ് ചെയ്യുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മോഡലുണ്ട്, ഒരുപാട് കളറും ഒരുപാട് ഡിസൈൻ ആയിട്ടുള്ള കിട്ടും. അപ്പോൾ നമ്മളിവിടെ സാധനം എടുക്കാൻ വന്നപ്പോൾ കുറച്ച് 2 മലയാളികളുണ്ട്. ഹലോ ബ്രോ, സാധനം എടുത്തോ? എവിടെയാണ് വീട്? എവിടെ? എറണാകുളത്ത് നിന്ന്. ഇത് എടുക്കാനായിട്ട് വന്നതാണോ? ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ. എന്താ പേരെന്തായിരുന്നു? ജസ്മോൻ. വരുണില്ലേ. കുറേ സാധനം എടുത്തിട്ടുണ്ടല്ലേ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ക്വാളിറ്റി ഒക്കെ ഉണ്ട്? നല്ല ക്വാളിറ്റി. അതെ, ഇഷ്ടമായിട്ടുണ്ടല്ലേ. ഓക്കെ ബ്രോ, പരിപാടി എടുക്കട്ടെ, ബൈ.
അപ്പോൾ ഈ ജെൻസിൻ്റെ ഈ ഒരു ഷർട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ചെറിയൊരു ചപ്പലിൻ്റെ ഒരു കൗണ്ടറും കൂടി ഉണ്ട്. പ്യൂമ അഡിഡാസിൻ്റെ പകുതി വിലക്ക് കൊടുക്കാം. ബ്രാൻഡഡ് സാധനം തന്നെ ഉണ്ടോ, ഇതെല്ലാം കേട്ടോ ബ്രാൻഡാണ് സാധനങ്ങൾ. അതിൻ്റെ പകുതി വിലക്ക് കൊടുക്കുന്നതാണ്. ഇതിൽ 350 രൂപയ്ക്കൊക്കെയാണ് ഈ ഒരു ചപ്പലൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അതിൽ കൂടുതലൊന്നുമില്ല, ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. എല്ലാം ഒറിജിനൽ സാധനം തന്നെ കേട്ടോ. മോഹൻ ഷോപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധനം വന്ന് വാങ്ങിക്കാം. എല്ലാം പകുതി വിലക്കാണ് ബ്രാൻഡഡ് സാധനങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മോഹൻ ഷോപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവരെ ഒരു ഹോൾസെയിൽ ഷോപ്പ് വരുന്നുണ്ട്. അതിൽ ഹോൾസെയിൽ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തെ റേറ്റും കാര്യങ്ങളും അതേമാതിരി അവിടുത്തെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതും കാതർപേട്ടിൽ തന്നെയാണ് വരുന്നത്. കാതർപേട്ടയ്ക്ക് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. ഈ 2 ഷോപ്പും വരുന്നത്. അപ്പോൾ അവിടെ പോയി വെക്കാം. എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെ ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ 0 മുതൽ 16 വരെയുള്ള കുട്ടികളെ ഫ്രോക്ക് മാത്രമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ അവർക്ക് ഒരുപാട് ഇതുണ്ട്. അതിൽ ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഈ ഒരു ഡിസൈനും ഈ ഒരു ഷോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം അറിയുണ്ടാവും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ആയതുകൊണ്ട് ടൈമൊന്നും പിടിക്കില്ല. നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. അവരോട് ചോദിച്ചാൽ തന്നെ പറഞ്ഞു തരുന്നുണ്ടോ നിങ്ങൾ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഫ്രോക്ക് ഇങ്ങനത്തെ ഒക്കെ നിങ്ങൾ ഷോപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇനി ഇതിൻ്റെ മുകളിൽ പോയി വെക്കാം, മുകളിലുള്ള കാഴ്ചകളൊക്കെ. നമ്മളൊരു ഗോഡൗണിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര സിമ്പിളായിട്ട് സാധനങ്ങൾ എടുത്ത് നോക്കട്ടോ. ഇങ്ങനെ കണ്ടോ സാധനങ്ങളൊക്കെ ഓരോന്നിങ്ങനെ ഓരോ മോഡലുകൾ ഇങ്ങനെ കാണുന്ന വിധത്തിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് വരുന്നത്. ഇവരെന്താണെന്ന് വെച്ചാൽ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലാണ് സാധനങ്ങൾ ഓരോന്നായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ റീറ്റെയിൽ സാധനങ്ങൾ നോക്കുന്ന പോലെ ഹോൾസെയിൽ സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്യട്ടെ. സെലക്ട് ചെയ്യാൻ ഇവർ കുറച്ച് സാമ്പിളായിട്ട് സാധനങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അവിടെ നിന്ന് എടുത്താട്ടത്. ഇതേമാതിരത്തെ മോഡലുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ ഇതിലില്ലാത്ത മോഡലുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ബോക്സിൽ വരുന്നത് 6 പീസുകളാണ്. 6 പീസിൽ ഡിഫറെൻറ്റ് സൈസ് ആയിട്ടാണ് വരുന്നത്. ഒരേ കളറിലാണ് വരാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ ഇതിലൊക്കെ ഓരോ മോഡലുകൾ വരുന്നത്. ഇതൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ സാധനങ്ങളാണ്. അതേപോലെ തന്നെ ഇതെല്ലാം ബ്രാൻഡഡ് ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത. ഇവരാണെന്നുണ്ടെങ്കിൽ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. ഇവിടുന്ന് സാധനങ്ങൾ കുറേ കയറ്റി അയക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള കസ്റ്റമർ നമ്മുടെ നാട്ടിലുള്ള കസ്റ്റമേഴ്സിനും ഇവർ സാധനം എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോക്സ് മുതലുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഹോൾസെയിൽ റേറ്റിലുള്ള പ്രൈസിൽ ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അഡിഡാസിൻ്റെ ഒറിജിനലാണ് കേട്ടോ ഈ ഒരു സംഭവം വരുന്നത്. ഈ ഒരു സെക്ഷനിൽ ട്രാക്സ്, ഷോർട്സ്, ജീന്, ടീഷർട്ട്, ഷർട്ട് എല്ലാ ഐറ്റംസ് ഉണ്ട്. അതേപോലെ കിഡ്സ്, ലേഡീസ്, ജെൻസ് എല്ലാവരും ഐറ്റംസ് എല്ലാ മോഡലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഗോഡൗണിലുള്ളത്, ഗോഡൗണിൽ ഇവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ദുബായ്, അബുദാബി, ഖത്തർ, USA, ഈ ലണ്ടന് അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു സംഭവമായിട്ടാണല്ലോ അവർക്കെല്ലാം ഇത്രയും ഓർഡറൊക്കെ വരുന്നത്. ഇതെല്ലാം കയറ്റി അയക്കാനുള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്കും വിശ്വസിക്കാമെന്നാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും സാധനങ്ങൾ ഇവർക്ക് കയറ്റി അയക്കാനും അതേപോലെ തന്നെ ഇത്രയും നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടല്ലേ ഇങ്ങനെ ഓർഡർ വരുന്നത്. അപ്പം മോഹൻ ഷോപ്പിൽ എന്ന് പറഞ്ഞുള്ള ഈ ഷോപ്പിലുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.